ഫ്രിഡ്ജ് രാത്രി കാലങ്ങളിൽ ഓഫ് ചെയ്തു വെച്ചാൽ കറണ്ട് യൂസേജിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ? ഒരു സബ്സ്ക്രൈബർ അയച്ചു ചോദിച്ച ചോദ്യമാണ്. ആദ്യം തന്നെ ഒരു ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിലുള്ള കംപ്രസർ റണ്ണ് ചെയ്തുകൊണ്ട് ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച കൂളിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യുകയും ആ ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസർ കട്ട് ഓഫ് ആവുകയാണ് സാധാരണ ചെയ്യുന്നത്. അതേപോലെ പിന്നീട് നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമ്പോൾ അകത്ത് സെറ്റ് ചെയ്ത് വെച്ച ടെമ്പറേച്ചർ പുറത്തെ വായു കാരണം കുറയുകയും പിന്നെയും ആ ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യാൻ വേണ്ടി വീണ്ടും കംപ്രസർ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സാധാരണ ഒരു ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത്. രാത്രി കാലങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് മര്യാദയ്ക്ക് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രിഡ്ജിലെ കംപ്രസർ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ലാഭം ഉണ്ടാവാൻ സാധ്യതയില്ല. ഐ ഹോപ്പ് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹായ്, ഞാൻ അമൃത് ശിശിർ, ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ്. വെൽക്കം ടു അവർ ചാനൽ ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ്. ഇത്തരം കൂടുതൽ വിവരങ്ങൾ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡിസൈൻസോ കൺസൾട്ടൻസിയോ ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ് നിങ്ങളുടെ പുതിയ വീടിൻ്റെയോ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെയോ അഥവാ ഫാക്ടറിയുടെയോ ഇലക്ട്രിക്കൽ ഡിസൈൻസും ലേഔട്ട് ഡ്രോയിങ്സും ചെയ്തു കൊടുക്കുന്നതാണ്. സിവിൽ ഡ്രോയിങ് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ്, പ്രത്യേകിച്ചും അതിൻ്റെ ലേഔട്ട് ഡ്രോയിങ്സ്, ലൈറ്റും ഫാനും അങ്ങനെയുള്ള സോക്കറ്റ്സും ഏത് പൊസിഷനിൽ വേണം എന്നുള്ള കാര്യം, അതേപോലെ തന്നെ അതിൻ്റെ കോൺഡ്യൂട്ട് പൈപ്പിൻ്റെ ലേഔട്ടും സർക്യൂട്ട് വയർസിൻ്റെ ലേഔട്ടും DB ഡിസൈൻസും, അതേപോലെ തന്നെ DBയിലെ സ്വിച്ച് ഗിയർ ഐറ്റംസ് ആകും പ്രൊട്ടക്ഷൻ ഡിവൈസസുകളുടെയും സ്പെസിഫിക്കേഷനും സൈസും കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുക. അത് MCBയുടെ സൈസിങ്ങും യൂസ് ചെയ്യേണ്ട കേബിളിൻ്റെ സൈസിങ്ങും അതുപോലെ തന്നെ RCCB, SPD, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള എല്ലാ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എന്തെങ്ങനെയാണ് എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ CCTV ലേഔട്ട്സും ഫ്യൂച്ചറിൽ സോളാർ വാട്ടർ ഹീറ്റേഴ്സും സോളാർ പവർ പ്ലാന്റും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫീസിബിലിറ്റി ഡ്രോയിങ്സും ഇതുകൂടാതെ തന്നെ പ്ലംബിങ്ങും മറ്റ് എസ്റ്റിമേഷൻ ഡിസൈൻസും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.